പിന്നെ ലൈവ് ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ് മോനെ. ഉച്ചക്ക് ഉണ്ടായിരുന്ന പിന്നെ ഒരു 11:30 തൊട്ട് 1 മണി വരെ ഉണ്ടായിരുന്നു ഗീത പഠിക്കാൻ. ഹരേഷിന് എല്ലാരും മ്യൂട്ടായിരിക്കണേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠനം ക്ലാസ്സിലേക്ക് വരികയാണ്. 5-ാമത്തെ ദിവസമാണ് ഇന്ന്. 5-ാം അധ്യായം കർമ്മസന്യാസ യോഗമാണ്. കർമ്മയോഗം 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കർമ്മയോഗം കണ്ടു. ഇതിൽ പറയുന്നത് കർമ്മ സന്യാസമാണ് പറയണത്. അതായത് കർമ്മത്തിനെ നമ്മൾ ഭഗവത് അർപ്പണമാക്കിക്കൊണ്ട് എങ്ങനെ ചെയ്യാം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭൗതികമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ആത്മീയവൽക്കരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ എന്തൊക്കെ കണ്ടു? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ പ്രാധാന്യം എത്രയാണ് എന്ന് പറഞ്ഞു തന്നു ഭഗവാൻ. ശാസ്ത്രങ്ങളെയും ഭഗവാനെയും ഒക്കെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നവർക്ക് നാശമാണ് അല്ലെ. സംശയാത്മാ വിനശ്യതി എന്ന് പറഞ്ഞു തന്നു. കർമ്മഫലങ്ങളെ ത്യജിച്ചിട്ട് ഭക്തിയുത സേവന നിരതരായാല് ആധ്യാത്മിക ജ്ഞാനത്താലെ എല്ലാ സംശയങ്ങളും നീങ്ങി പരമാത്മാവിലേക്ക് അടുക്കാം എന്ന് പറഞ്ഞു തന്നു. പിന്നെ സംശയങ്ങളെയൊക്കെ എങ്ങനെയാ ചെയ്യണ്ടേ? ജ്ഞാനമാകുന്ന വാള് കൊണ്ട് അറുക്കണം അല്ലേ. എന്നിട്ട് എല്ലാം സംശയങ്ങൾ ഒഴിഞ്ഞ് ഭഗവാനെ ശരിയായിട്ട് മനസ്സിലാക്കണം. തദ്വിധി പ്രണിപാതേന എന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകം നമ്മൾ കണ്ടു. തത്വദർശിയായിട്ടുള്ള ഒരു ഗുരുവിന് മാത്രമേ നമ്മളെ ഉദ്ധരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. നമ്മള് മനുഷ്യ ജന്മം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ജന്മജന്മാന്തരങ്ങളായിട്ട് ആർജിച്ച പാപ കർമ്മങ്ങളിൽ നിന്നൊക്കെ കർമ്മഫലങ്ങള് പാപഭാരങ്ങളൊക്കെ വഹിച്ച നമ്മള് അല്ലെ പ്രാരബ്ധത്തോടു കൂടിയാ ജനിക്കുന്നത്. അതിൽ നിന്നൊക്കെ മുക്തി എങ്ങനെ ലഭിക്കണം എന്ന് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഈ അധ്യായത്തില് ഭഗവാനെ എങ്ങനെയാണ് സേവനം ചെയ്യേണ്ടത്, ജ്ഞാനം ലഭിച്ച വ്യക്തി എങ്ങനെയാണ് ഉണ്ടാവുക എന്നൊക്കെ, ജ്ഞാനത്തിന്റെ ഗുണങ്ങള് ഏതൊക്കെയാണ്, ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ജ്ഞാനിയുടെ ലക്ഷണങ്ങള്. അപ്പൊ ഭഗവാന്റെ മഹിമ ആ സ്റ്റാറ്റസ് അറിഞ്ഞവർക്കാണ് യഥാർത്ഥത്തിൽ ശാന്തി ലഭിക്കുക എന്ന് നമ്മളിവിടെ കാണും. ഹരേ കൃഷ്ണ. അർജുനനാണ് 1-ാമത്തെ ശ്ലോകം ചോദിക്കുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? ഇപ്പൊ എന്താ പറയണേ? കർമ്മം ഉപേക്ഷിക്കണം, അതായത് കർമ്മഫലത്യാഗം ചെയ്യണം. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഫലേച്ഛ ഇല്ലാതെ ചെയ്യുന്നവരായാലും
അതില് ആ കർമ്മത്തോട് അറ്റാച്ച്ഡ് ആവരുത്. ആ കർമ്മം ഉപേക്ഷിക്കുക. അങ്ങനെയാണ് എല്ലാ സ്വധർമ്മവും അനുഷ്ഠിക്കേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ പറയുന്നു, ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ഭക്തി പുരസ്സരം ചെയ്യണം. അതായത് ഭക്തിയുത സേവനമായിക്കൊണ്ട്. നമ്മൾ ഭൗതികമായിട്ട് ചെയ്യുമ്പോ എന്താ, നമ്മളുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയാ നമ്മൾ കർമ്മം ചെയ്യുക. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ ശീലിക്കണം. അതിന്റെ ഒരു ട്രെയിനിങ് നമുക്ക് ലഭിച്ചിട്ടില്ല, പരിശീലനം ചെറുപ്പം മുതലേ. ഇനി നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കണം. ഇപ്പോ എന്താ പറയാ, എല്ലാ കർമ്മവും ഭഗവാൻ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാ പറയാ അല്ലെ. ഋഷികേശൻ എന്ന് പറഞ്ഞ ഋഷികങ്ങളുടെ ഈശൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇപ്പൊ ഇന്ദ്രിയങ്ങള് നമ്മൾ എന്തിനു വേണ്ടിയാ ഉപയോഗിക്കേണ്ടത്? ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഹിതത്തിനായിട്ട് ഉപയോഗിക്കണം. കണ്ണുകൊണ്ട് നമുക്ക് ഭഗവാന്റെ രൂപങ്ങളൊക്കെ കാണാം അല്ലെ. അതുപോലെ മൂക്കുകൊണ്ട് ആ തുളസി മണപ്പിക്കാം, ചെവി കൊണ്ട് ഭഗവത് കീർത്തനങ്ങൾ കേൾക്കാം, അതല്ലെങ്കിൽ ഭഗവത് ലീലകളൊക്കെ കേൾക്കാം. അതുപോലെ നമുക്ക് കീർത്തനങ്ങൾ പാടാൻ പറ്റും. അങ്ങനെ എല്ലാം ഭഗവാനായിക്കൊണ്ട് ചെയ്യാൻ സാധിക്കണം നമുക്ക്. അപ്പൊ അതാണ് അതില് ഏത് തരമാണ് എനിക്ക് ശ്രേയസ്കരമായതെന്ന് പറഞ്ഞു തരൂ എന്ന് വീണ്ടും ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ട് അല്ലെ. ഇപ്പോ കർമ്മം ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളുടെ പോലെയാണ്. സന്യാസ വേഷമൊക്കെ ധരിച്ചിട്ടുണ്ട് അല്ലെ. പക്ഷെ പൂർണ്ണമായിട്ട് ഭൗതികത അകമേ ഒഴിവായിട്ടില്ല അദ്ദേഹത്തിന്. പുറമെ കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അല്ലെ, താടി മുടിയൊക്കെ വളർത്തിയിട്ട് നടക്കാം. എന്നാലോ സിഗരറ്റ്, മൊബൈൽ ഫോണ് ഇതൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല അല്ലെ. അങ്ങനെയുള്ളവരെ കപടാചാര്യര് എന്നാ പറയാ, മിഥ്യാചാരന്മാര് എന്നാ പറയാ. യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞ സർവം ഉപേക്ഷിക്കാനുള്ള ആ ധൈര്യം ഉണ്ടാവും അല്ലെ. ഇതങ്ങനെയല്ല ഇവിടെ കാണിച്ചിട്ടുള്ള പടം. രണ്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഏറ്റവും ഉത്തമമായത് ഏതാ? ഭക്തിയുത സേവന കർമ്മം തന്നെയാണ് ഉത്തമം. കർമ്മം പരിത്യജിക്കുന്നതും നല്ല തന്നെയാണ് എന്ന്. അപ്പൊ കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ല എന്ന് അർജുനന് തോന്നാണ്. പൂർണ്ണജ്ഞാനത്തോട് ചെയ്യുന്ന കർമ്മം നൈഷ്കർമ്മ്യത്തിന് തുല്യമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പോ ഇസ്കോൺ ഡിവോട്ടീസിലെ പോലെ ഭാഗ്യവാന്മാരാരും ഇല്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, പാടുക, നൃത്തം ചെയ്യുക, ജ്ഞാനമാർജിക്കുക അല്ലെ, പ്രസാദമായിട്ട് ഭക്ഷിക്കുക അല്ലെ, ഭക്തരുമായിട്ട് സംഘമുണ്ടാവുക, അങ്ങനെ എൻജോയ്മെന്റ് ആണ് അവർക്ക്. ഇതാണ് കർമ്മയോഗ മാർഗം എന്ന് പറയണത്. അതില് ഒരിക്കലും പതനം ഉണ്ടാവില്ല, അധപ്പതിച്ചു പോവില്ല. ഭക്തിയുത സേവനം തന്നെയാണ് ഉത്തമം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹിമാലയത്തിൽ പോയിട്ട് സന്യസിക്കുന്നത് അതൊന്നും അത്ര ഉത്തമമല്ല, അതെല്ലാവരെ കൊണ്ട് സാധിക്കുന്നതും അല്ല. ഇപ്പൊ ഭഗവാൻ ഗീത ഉപദേശിക്കുന്നത് ഒരു ക്ഷത്രിയനായിട്ടുള്ള ഗൃഹസ്ഥനോടാണ് അല്ലെ. ജീവിതമാകുന്ന ഈ യുദ്ധഭൂമിയിൽ ഉഴലുന്ന നമ്മളെപ്പോലുള്ളവര് അല്ലെ, എങ്ങനെ സ്വന്തം കർമ്മങ്ങൾ അനുഷ്ഠിക്കാം എന്ന് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കണം. ഇവിടെ ഭഗവാനായിക്കൊണ്ട് അല്ലെ, ഭഗവാനെ ടോപ്പ് പ്രയോറിറ്റി ഭഗവാനാ കൊടുക്കേണ്ടത്. നമ്മളിപ്പോ എന്താ ചെയ്യാ, 101ാമത്തെ പ്രയോറിറ്റിയാ ഭഗവാന് അല്ലെ. എല്ലാം കഴിഞ്ഞിട്ട് കുറച്ചു നേരം അല്ലെ 5 മിനിറ്റ് ഭഗവാന്, ബാക്കി 24 hours നമ്മുടെ ഇന്ദ്രിയ സുഖത്തിനായിട്ട്. അങ്ങനെ അതല്ല നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. ടോപ്പ് പ്രയോറിറ്റി ഭഗവാന് കൊടുത്തു നോക്കണം. അപ്പോഴാണ് ശരിക്കും നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടത്. ഇവിടെ ഒരു കഥ ഉണ്ട് കേട്ടോ. ഭാഗവതത്തിലെ തന്നെ ഒരു കഥയാണ്. അതായത് ഈ നൃഗൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് എങ്ങനെയാന്ന് വെച്ചാല് കുറെ പുണ്യങ്ങൾ ആർജിക്കാനുള്ള തൽപരനായിരുന്നു. സുഖപ്രാപ്തി അതൊക്കെ വേണം എന്ന്. അപ്പോഴേ ദാനധർമ്മങ്ങളൊക്കെ അതിന് നല്ലതാ എന്നറിയാം. അപ്പൊ ഏറ്റവും നല്ല ദാനം പശുദാന എന്നെന്ന് അറിയാം. അപ്പോ അദ്ദേഹം എന്ത് ചെയ്യും, പശുക്കളെയൊക്കെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക.
ആ പശുക്കളുടെയൊക്കെ എന്താ പറയാ, കൊമ്പിലും കഴുത്തിലും എല്ലാം സ്വർണ്ണമൊക്കെ കെട്ടിയിട്ടാ കൊടുക്കുക. അങ്ങനെ നല്ല പശുക്കളെ നോക്കിയിട്ട് ദാനം ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ പശുവിനെ, ദാനം കിട്ടിയ പശുവിനെ കൊണ്ട് വീട്ടിൽ പോയി. അത് കുറച്ചു കഴിഞ്ഞപ്പോ അത് വീണ്ടും ഈ ഗോശാലയിലേക്ക് തന്നെ മടങ്ങി വന്നു. ഈ എല്ലാ പശുക്കളും അങ്ങനെയല്ലേ, സ്വന്തം തൊഴുത്ത് അന്വേഷിച്ച് മടങ്ങി വരും എങ്ങനെയും. അങ്ങനെ ഒരു ദിവസം വന്നു. പിറ്റേന്ന് രാജാവിനൊന്നും ആർക്കും ഇത് അറിഞ്ഞുകൂടാ. പിറ്റേന്നൊരു ബ്രാഹ്മണൻ വന്നു. ആ ബ്രാഹ്മണന് ഇതേ പശുവിനെ തന്നെ ദാനം ചെയ്യാണ്. അപ്പോഴത്തേക്കും ഇന്നലത്തെ ബ്രാഹ്മണൻ വന്നു. ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് എനിക്ക് ഇന്നലെ രാജാവ് ദാനം നൽകിയ പശുവാണ്. അപ്പൊ ഇന്ന് ദാനം കിട്ടിയ ആള് ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. പറഞ്ഞു, എനിക്ക് ഇന്ന് രാജാവ് ദാനം തന്ന പശുവാണ്. ഇതറിഞ്ഞ് രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ 10 പശുവിനെ വീതം വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞു. രണ്ടുപേരും അങ്ങനെ ക്രോധിതരായിട്ട് ആ പശുവിനെ അവിടെ വിട്ടിട്ട് മടങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം മഴത്തുള്ളികൾ പോലെ അത്രയ്ക്ക് എണ്ണിയാൽ അത്രയ്ക്കുള്ള ദാനങ്ങളാ ചെയ്തത്. എന്നിട്ടും അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ ക്രോധിതരാവുകയാണ് ചെയ്തത്. ബ്രാഹ്മണ ശാപം എന്ന് പറഞ്ഞാൽ വലുതാ. അങ്ങനെ ഇദ്ദേഹം ആ പാപം അനുഭവിക്കാനായിട്ട് ഒരു ഓന്തായിട്ട് മാറി. അങ്ങനെ ഓന്തായിട്ട് ഇങ്ങനെ ഒരു പൊട്ടക്കിണറ്റില് വീണ് കിടക്കാണ്. ഇപ്പൊ കൃഷ്ണപുത്രന്മാരായിട്ടുള്ള പ്രദ്യുമ്നൻ, സാമ്പൻ എന്നുള്ളവരൊക്കെ അവിടെ ആ ഉപവനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയില് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് കിണറിലേക്ക് നോക്കുകയാണ്. അപ്പോഴാ ഈ വലിയൊരു ഓന്തിനെ കാണുന്നത്. അവരതിനെ രക്ഷിക്കാനൊക്കെ നോക്കി, പറ്റുന്നില്ല. പിന്നെ ശ്രീകൃഷ്ണൻ വന്നു. അങ്ങനെ ഭഗവാൻ ഒന്ന് തൊട്ടതേ അത് ആ ഓന്ത് വീണ്ടും ആ രാജാവിന്റെ രൂപം ധരിച്ചു. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം, എന്നാലും ചോദിച്ചു, എന്താണ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോഴേ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ്. അപ്പോ നമ്മൾ എന്ത് പുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴും അത് ഭഗവത് അർപ്പണമായിട്ടല്ല ചെയ്തത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇദ്ദേഹം ഭഗവാൻ എനിക്ക് എല്ലാം ഭഗവാന്റേതാണ് അല്ലേ, നമ്മൾ ഇന്നലെ പഠിച്ചു, ഉടമസ്ഥാവകാശം ഒന്നിനും ഇല്ലാതെ വേണം നമ്മൾ എല്ലാം ചെയ്യാന്ന്. അപ്പൊ ഇദ്ദേഹം അങ്ങനെയല്ല. എന്റെ പശുവിനെ ഞാനിതാ ദാനം ചെയ്യുന്നു, എനിക്ക് പുണ്യം കിട്ടണം അതിനായിട്ട്, ആ മനോഭാവമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഇപ്പോഴുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പഠിക്കണം നമ്മള്. നമ്മളുടേതല്ല ഇവിടെ കാണുന്ന നമ്മളുടെ ശരീരം പോലും നമ്മളുടേതല്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മള് എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. ചില പേര് പറയും, ഞാൻ ഭഗവാന് 1 പവൻ സ്വർണം കൊടുത്തു എന്ന് പറയും. എന്റെ അല്ല, ഇത് എല്ലാം ഭഗവാന്റെ തന്നെയാണ് അല്ലെ. നമ്മൾ ആ ഭാവത്തോടു കൂടി അതൊന്ന് സമർപ്പിച്ചു, അത്രേ ഉള്ളൂ. ഭഗവാൻ സ്വീകരിക്കണം എന്നുള്ള ആ ഭക്തി ഭാവനയോടെ നമ്മൾ അത് സമർപ്പിക്കുന്നു. അത്ര മാത്രമേ നമ്മൾക്ക് കഴിയുന്നുള്ളൂ. അല്ലാതെ എന്റെ എന്നുള്ള ആ ഭാവം വന്നാല് ഏത് നല്ല പ്രവൃത്തിക്കും തിക്തഫലം തന്നെയായിരിക്കുമെന്ന് ഈ കഥ നമുക്ക് പറഞ്ഞു തരാണ്. 3-ാമത്തെ ശ്ലോകം. ജ്ഞേയസ നിത്യസന്യാസി ന്യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ആരാണ് നിത്യസന്യാസി? കർമ്മഫലങ്ങള് ആഗ്രഹിക്കാനും പാടില്ല, വെറുക്കാനും പാടില്ല അല്ലെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കും വേണ്ട, എന്നാൽ അത് വെറുക്കും വേണ്ട. അങ്ങനെയുള്ള ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധമുള്ള വ്യക്തി തന്റെ കർമ്മഫലങ്ങളില് ഇച്ഛയോ വെറുപ്പോ ഒന്നും വെക്കുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ അയാൾ ഒരു ത്യാഗിയാണ് എന്ന് നമുക്ക് പറയാം. കൃഷ്ണനുമായി ബന്ധപ്പെടുന്നതിനാല് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അയാള് അറിവുള്ള ആളായിരിക്കും. എന്താണ് നമ്മുടെയൊക്കെ മൂലസ്വരൂപം? നമ്മളൊക്കെ ഭഗവത് അംശമാണ് അല്ലെ. ഭഗവത് അംശമായിട്ടുള്ള നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസരാണ്, ഭഗവാന്റെ ആശ്രിതരാണ്. അതാണ് നമ്മുടെ മൂലസ്വരൂപം. അപ്പൊ നമ്മുടെ ഡ്യൂട്ടി എന്താ? ഭഗവത് സേവനം ചെയ്യാ, അതാണ് നമ്മളുടെ ഡ്യൂട്ടി.
കൃഷ്ണൻ സമ്പൂർണനാണ്, കൃഷ്ണന്റെ അംശമാണ് താൻ എന്നുമൊക്കെ ഒരു ജ്ഞാനിക്ക്, ഒരു അറിവുള്ള ആൾക്കറിയാം അല്ലെ. ഗുണത്തില് നമ്മളും ഭഗവാനും ഒരുപോലെയാ. ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും നമുക്കുമുണ്ട്. പരിമാണത്തിൽ വ്യത്യാസമുണ്ട്, ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്, ക്വാളിറ്റി ഒക്കെ സെയിം ആണ്. ഭഗവാൻ വിഭുവാണ്, നമ്മളോ അണുമാത്രനാണ് നമ്മളൊക്കെ. അപ്പോ ശ്രീല പ്രഭുപാദ് പറയും, നമ്മൾക്ക് ഇവിടെ ഉപേക്ഷിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്താ കാരണം? നമ്മുടേതായിട്ട് ഇവിടെ ഒന്നുമില്ല അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. എല്ലാം നമ്മൾ ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുക. അപ്പൊ കർമ്മഫലത്തിനെ വെറുക്കണ്ട അല്ലെ, അതും ഭഗവത് സേവനത്തിന് ഉപയോഗിക്കാം. മൃത്യു സർവം ഹരശ്ച എന്ന മൃത്യു വന്നതോടു എല്ലാം നമ്മളുടെ എല്ലാം കവർന്നെടുക്കും അല്ലെ മൃത്യു. അതുവരയ്ക്കാണ് എല്ലാം കൂട്ടി കൂട്ടി നമ്മൾ വെക്കുന്നത്, എന്റെ എന്ന് പറഞ്ഞിട്ട് അല്ലെ. അതാ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. 6ാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗത യോഗയുക്തോ മുനിർബ്രഹ്മാനചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ ബ്രഹ്മപദം പ്രാപിക്കും. ആരാണ് ബ്രഹ്മപദം പോകാൻ അർഹനാവുക? എല്ലാ കർമ്മങ്ങളും ഞാൻ ഉപേക്ഷിച്ചു, ഞാനിതാ നാളെ മുതല് വീട് വിട്ട് ഇറങ്ങിയിട്ട് ഞാൻ കാട്ടിൽ പോയി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാല് അയാൾക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവോ, ശാന്തി ഉണ്ടാവോ? ഇല്ല. നമ്മളുടെ എല്ലാ പ്രവൃത്തിയും നമുക്ക് ചെയ്യാം. ഗൃഹസ്ഥനായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സന്യാസിയാവാൻ പറ്റും, യോഗിയാവാൻ പറ്റും. അതെങ്ങനെ വേണം? നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മമുണ്ട് അല്ലേ. അമ്മയ്ക്ക്, അച്ഛന്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക്, ഓരോരുത്തർക്കും. അതെല്ലാം ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഇതെല്ലാം ഞാൻ ഭഗവാനായിക്കൊണ്ട് എന്നുള്ള ആ ഭാവനയോടെ ചെയ്യുക, അത്രേ വേണ്ടൂ. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്യുന്ന ഒരാൾ തന്നെ സന്യാസിയാണ്, വീട്ടിലിരുന്നാലും മതി, ലൗകികനാണ് എന്ന് ലൗകിക പ്രവൃത്തികളാ ചെയ്യുന്നതെന്ന് കാണുന്നവർക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു വ്യക്തി അലൗകികതയിലാണ് പ്രവർത്തിക്കുന്നത്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരണ പരമപദം പ്രാപിക്കും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് പരമപദം നമുക്ക് കിട്ടുള്ളൂ. എങ്ങനെ ചെയ്യണം? എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക അല്ലെ. നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നുണ്ട്, അടിച്ചു വാരുന്നുണ്ട്, ചെടി നനയ്ക്കുന്നുണ്ട് അല്ലെ. എല്ലാം ആ ചെടി നനയ്ക്കുമ്പോ അതിലൊരു തുളസി, അത് ഭഗവാന് മാല കെട്ടാനാണ് അല്ലെ. ആഹാരം ഭഗവാന് വേണ്ടി. അതുപോലെ വീട് അടിച്ചു വാരുമ്പോഴ് ഭഗവാന്റെ അമ്പലമാണ് അല്ലെ നമ്മൾ ക്ലീൻ ചെയ്യണേ. അങ്ങനെയൊക്കെ നമ്മൾക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാനും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് പ്രവർത്തിക്കാനും സാധിച്ചാൽ മാത്രം മതി. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്ത് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. വൈഷ്ണവര് അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെയുള്ളവര് പരമപദം പ്രാപിക്കും എന്നാണ്. ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികള് തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്താലെ തന്നെ അവര് സന്തുഷ്ടരായിരിക്കും. അന്ത്യത്തിലോ ഭഗവത് സന്നിധി പോകാം എന്നവർക്ക് ഉറപ്പുമുണ്ടാവും. അപ്പൊ നമ്മുടെ ഹൃദയത്തില് ഭഗവാൻ ഉണ്ടെങ്കില് പിന്നെ നമുക്ക് ഒന്നിനും കുറവുണ്ടാവില്ല. ആരോഗ്യം, ശാന്തി, സമാധാനം, ആനന്ദം എല്ലാം പിന്നെ നമുക്ക് സമൃദ്ധിയായിട്ടുണ്ടാവും. യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ എന്നാണ് അല്ലെ. ആരുടെ ചിത്തമാണോ ആ ബ്രഹ്മത്തിൽ ഊന്നാൻ സാധിക്കുന്നത് അവർക്ക് പിന്നെ ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ എന്നാണ്. ഇപ്പൊ കർമ്മയോഗമായിട്ട് ചെയ്യണമെങ്കിൽ ഇന്ദ്രിയ ആസക്തി കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു നമ്മൾ അല്ലെ. ആസക്തിയിൽ നിന്ന് കാമം, പിന്നെ ക്രോധം, സമ്മോഹം, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോ ഇന്ദ്രിയങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ടോട്ടലി കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല, അതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാം. കാമത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ABCD ഫോർമുല നമ്മൾ പറഞ്ഞു, അത് ഫോളോ ചെയ്യാം. ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റെഗുലേറ്റഡ് ആക്കുക. അങ്ങനെ വരുമ്പോ നമുക്ക് ഭക്തിപൂർവം എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ, എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കും. 10ാമത്തെ ശ്ലോകം. ബ്രഹ്മണ്യാദായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ
ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇപ്പൊ ഈ താമരയിലയുടെ പ്രത്യേകത എന്താ? അതിൽ എത്ര വെള്ളം വീണാലും അത് നനയാനോ കുതിരാനോ ഒന്നും പോണില്ല, അല്ലെ? താമരയിലയിലെ ഒരു മുത്ത് പോലെ അതിൽ വെള്ളം കിടക്കും, ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ പോകും, അല്ലെ? അതുപോലെയാണ് ഈ ആസക്തി കൂടാതെ ഫലത്തിനെ, കർമ്മഫലത്തെയൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഈ താമരയിലയിലെ വെള്ളം എന്ന പോലെയാണ്, ദുഷ്കർമ്മ ഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കില്ല എന്നാണ്. അപ്പൊ ആർക്കാ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കാതിരിക്കുക? ഭഗവാനിലെ സമർപ്പണ ബുദ്ധിയോടെ കർമ്മം ചെയ്യുന്ന ഒരാള്, ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയ മനോ നിയന്ത്രണമുള്ളവനുമായ ഒരാള് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. കർമ്മഫലം ഒക്കെ ഭഗവാന് സമർപ്പിക്കുകയാണ്. ശരീരം പോലും ഭഗവാന്റേതാണ്, അത് ഉപയോഗിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം, അല്ലെ? ഇപ്പോ മയി സർവാണി കർമാണി എന്ന് നമ്മൾ പഠിച്ചു 3-ാം അധ്യായത്തില്, അല്ലെ? സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് ചെയ്യാം. അങ്ങനെയായാല് ദുഷ്കർമ്മ ഫലങ്ങൾ നമ്മെ ബാധിക്കില്ല. മാത്രല്ല അവസാനം ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് പോകും ചെയ്യാം, അല്ലെ? അതാ നമ്മുടെ ലക്ഷ്യം. പന്ത്രണ്ടാമത്തെ ശ്ലോകം. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽ പെട്ടു വലയുന്നു. എന്താണ് ഈ സ്ഥിരചിത്തൻ? അല്ലെ? ചിത്തത്തിനൊരു സ്ഥിരത ഉണ്ടാവും. സുഖം, ദുഃഖം, ദ്വന്ദ്ങ്ങള്, വിജയം, പരാജയം, അങ്ങനെയുള്ള പലതും വരുമ്പോഴും, അല്ലെ, എല്ലാം ഒരേ സമഭാവനയോടെ എടുക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എല്ലാ കർമ്മഫലങ്ങളും ഭഗവാൻ അർപ്പിക്കണ കാരണം തന്നെ സമ്പൂർണ്ണ സമാധാനം നേടും എന്നാണ്. വ്യാകുലതകളില്ല. എനിക്ക് കിട്ടുവോ കിട്ടാതിരിക്കോ ഒന്നും വ്യാകുലപ്പെടേണ്ടതില്ല. എല്ലാ കർമ്മഫലമൊക്കെ ഭഗവാന് അർപ്പിക്കുക, അല്ലെ? ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുക, അത് മാത്രം. കർമ്മഫലം ത്യജിച്ച് കർമ്മം ചെയ്താലാണ് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവുക. ഭഗവാൻ എന്നുള്ളതാണ് പരമസത്യം, അല്ലെ? ഈ കാണുന്നതൊക്കെ കൃഷ്ണശക്തിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രാണ്. കൃഷ്ണൻ സർവമംഗളകാരിയാണ്. കൃഷ്ണാവബോധം പൂർണ്ണ ശാന്തിദായകവുമാണ്. അഹങ്കാരത്താല് ഞാനാണ് എല്ലാറ്റിനും കാര്യമെന്ന് കരുതുന്നവർക്കോ അവർക്ക് ശാന്തിയോ സമാധാനമോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഭക്തരെ കാണിച്ചിട്ടുണ്ട്, അല്ലെ? ഭക്തന്മാര് എത്ര ഹാപ്പി ആയിട്ടാണ് അവര്. 14 ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. മുമ്പും പറഞ്ഞതാണ്. ഇപ്പൊ ശരീരത്തിലിരിക്കണ ആത്മാവ്, അല്ലെ? ശരീരത്തിന്റെ അകത്ത് എന്താ പറയാ, ഒരു സിറ്റി എന്നാ പറയാ. 9 ഡോർസ് ഉള്ള ഒരു സിറ്റിയാണ് അത്രേ നമ്മുടെ ഒരു നഗരമാണ്, ഒരു പുരം നമ്മുടെ ശരീരം. ഏതൊക്കെയാ? 9 വാതിലുകൾ ഉള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 മൂക്കിന്റെ ദ്വാരം, വായ, പിന്നെന്താ മലമൂത്ര വിസർജനത്തിന് ഉള്ളത്. അങ്ങനെ എല്ലാം കൂടുമ്പോ 9 ഡോറുകൾ ഉണ്ട് നമ്മുടെ ശരീരത്തിന്. ആ 9 ദ്വാരങ്ങളുള്ള ഒരു പുരത്തില്, ഒരു സിറ്റിയിലാണ് ഈ ആത്മാവ് ഇരിക്കണത്, അല്ലെ? ആത്മാവിന് ഇരിക്കാൻ. അങ്ങനെ ആ ശരീരമാകുന്ന പുരം, ആ സിറ്റി, അതിന്റെ ഉടമസ്ഥൻ ആരാ? ആത്മാവാ, അല്ലെ? ആ ആത്മാവല്ല കർമ്മങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതും ആത്മാവല്ല. പിന്നെയോ ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. മുമ്പ് നമ്മൾ പറഞ്ഞു, അല്ലെ?
അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങള് ഈ സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള സത്വം, രജസ്, തമസ് അങ്ങനെയുള്ള 3 ഗുണങ്ങളാണ് പപ്പറ്റ്സ് പോലെ അല്ലെ, നൂൽപാവകൾ പോലെ നമ്മളെ ഇങ്ങനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കണത്. എല്ലാ ക്ലേശങ്ങൾക്കും കാരണം എന്താണ്? അജ്ഞാനാണ്, നമ്മളുടെ വിവരമില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. അപ്പൊ ശരീരസ്ഥനായ ജീവന് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പൊ ശ്രീല പ്രഭുപാദ് ഒരു എക്സാമ്പിൾ എന്താ പറയണേ, പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തില് നമ്മുടെ ഈ ജീവൻ കിടന്ന് പന്താടപ്പെടുകയാണ് എന്ന്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ടടിക്കും ഇങ്ങോട്ടടിക്കും ഈ ജീവിത സമുദ്രത്തില്. ചിലപ്പോ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു, ഇനിയത്തെ ജന്മം ഇതായിക്കൊള്ളണമെന്നില്ല. പട്ടിയോ പൂച്ചയോ പുഴുവോ എന്ത് വേണമെങ്കിലും ആയിട്ട് ജനിക്കാൻ പറ്റും നമ്മള്. അങ്ങനെ നമ്മളുടെ ജീവൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്താടുകയാണ് കിടന്നിട്ട്. അപ്പൊ അതിൽ നിന്ന് മോചനം ഉണ്ടാവാൻ എന്ത് വേണം? ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് വേണം നമ്മൾ ഈ കടലിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, അല്ലേ ഭഗവാനെ? ഇപ്പൊ ക്ലേശങ്ങള്, എന്തെല്ലാം തരം ക്ലേശങ്ങളാണ് പറഞ്ഞത്? പലതരം ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കണം. താപത്രയങ്ങൾ എന്നാ പറയാ. 3 തരത്തിലുള്ള കഷ്ടങ്ങളാണ് ഇത്ര ഒരു ജീവന് ഇവിടെ അനുഭവിക്കേണ്ടി വരുന്നത്. ആധ്യാത്മികം എന്ന് പറയും. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാവണം. ഇപ്പൊ സ്ട്രെസ് ചിലവർക്ക് ഉണ്ടാവും അല്ലെ, ഡിപ്രഷൻ ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ പല പല രോഗങ്ങൾ ഉണ്ടാവും ചിലവർക്ക് അല്ലെ. അങ്ങനെ നമ്മളുടെ സ്വന്തം ആധ്യാത്മികമായിട്ട് തന്നെ നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ക്ലേശങ്ങളുണ്ട്. ചെറിയ കുട്ടികൾ ജനിക്കുമ്പോ തന്നെ രോഗാതുരരായിട്ട് ജനിക്കുന്നു അല്ലെ. അതുപോലെ സ്ട്രെസ്ഫുൾ ആവും. എന്തുണ്ടെങ്കിലും നമുക്കൊരു ശാന്തി, സുഖ, സമാധാനം ഇല്ല എപ്പോഴും അല്ലെ. ഹൈപ്പർ ടെൻഷൻ ആവും അല്ലെ. ഇങ്ങനെ പ്രഷർ കുക്കർ പോലെയാ ചില പേരിരിക്കുക, എപ്പോഴും ക്രോധിതരായിട്ട്. അതൊക്കെ ആധ്യാത്മികമായിട്ടുള്ള താപമാണ്. ഇനി ആദി ഭൗതികം എന്നുണ്ട്. അത് ജന്തുക്കളിൽ നിന്നൊക്കെ ഉണ്ടാവണതാ. നമ്മള് ഓരോ നമ്മുടെ റിലേറ്റീവ്സ് ആയാലും നമ്മൾക്ക് ഉപദ്രവം തരിക, അതല്ലെങ്കിൽ പല പല പാമ്പ്, അങ്ങനെ നായ കടിക്കാൻ വന്നു, അങ്ങനെയുള്ള പല ജീവികളിൽ നിന്ന്, അല്ലെങ്കിൽ ഇപ്പോ കോവിഡ് എന്നുള്ള ആ ഒരു പാൻഡമിക് വന്നു അല്ലെ. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഈ ആദി ഭൗതികത്തിലാ വരിക. ഇനി ആദി ദൈവികം എന്നൊരു താപമുണ്ട്. അതിപ്പോ നമ്മളുടെ എന്താ പറയാ, ഓരോ ദേവതകളുടെ കോപത്താലെ ഉണ്ടാവും എന്ന് പറയും. ഭൂകമ്പം, പ്രളയം അങ്ങനെയുള്ളതൊക്കെ. അപ്പൊ 3 തരം താപത്രയം എന്നാ പറയാ. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. അങ്ങനെ 3 തരം ക്ലേശങ്ങള് എല്ലാ പേർക്കും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിന് പരിഹാരമൊന്നും ഇല്ല. ഇപ്പൊ ഭഗവാന്റെ ഫ്രാക്ഷൻസ് ആണ് നമ്മള് അല്ലെ. ക്വാളിറ്റി സെയിം ആണ് നമ്മള്, ക്വാണ്ടിറ്റിയിലാണ് വ്യത്യാസം. ഇപ്പൊ ഒരു കടലുണ്ട് വെച്ചാൽ അത് ഭഗവാനാണ് എന്ന് വിചാരിക്കുക. ആ കടലിലെ ഒരു ഡ്രോപ്പ് വെള്ളം അത് നമ്മളാ അല്ലെ. ആ കടലിന്റെ വെള്ളത്തിന്റെ ക്വാളിറ്റി എല്ലാം ആ ഒരു തുള്ളിയിലും ഉണ്ടാവും. അതേപോലെ കടലും കടലിന്റെ ഒരു തുള്ളി വെള്ളവും പോലെയാണ് ഭഗവാനും നമ്മളും. ക്വാളിറ്റിയിലൊക്കെ സെയിം ആണ്, ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം. 17 തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറും. എങ്ങനെയാണ് മുക്തിമാർഗത്തിൽ മുന്നേറണമെങ്കിൽ എന്തു വേണം? എല്ലാം ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം കൃഷ്ണൻ എന്ന് ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമ്പോഴാണ് പരിപൂർണ ജ്ഞാനം നേടിയവരായി മാറുക, ഒരു ജ്ഞാനി ആവണത്. അപ്പോഴാണ് ഒരു സംശയവും പിന്നെ ബാക്കിയില്ല നമുക്ക്. അങ്ങനെ മുക്തിമാർഗത്തില് മുന്നേറാൻ ആ വ്യക്തിക്ക് സാധ്യമാവും എന്നാണ്. എനിക്ക് ഏക ആശ്രയം അങ്ങാണ് എന്നുള്ള ആ ഒരു ദീനഭാവം വേണം നമുക്ക്. കരഞ്ഞു വിളിക്കണം, എന്നാലേ ഭഗവാനെ കിട്ടുള്ളൂ.
അല്ലാതെ നമ്മൾ ഇന്നിപ്പോ നാമം ജപിച്ചു, നാളെ ഭഗവാനെ കിട്ടാനൊന്നും പോണില്ല അല്ലേ? അപ്പോ അത്ര ഗജേന്ദ്രൻ വിളിക്കുന്നുണ്ട്, സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത് എന്ന് കരഞ്ഞു വിളിച്ചു. ആ ഗജേന്ദ്രൻ വെള്ളത്തിൽ മുങ്ങി അല്ലെ, തുമ്പിക്കൈന്റെ അറ്റം മാത്രമേ പുറത്തുള്ളൂ. അങ്ങനെ ഈ സംസാര സാഗരത്തില് ദീനം നിൽക്കുന്ന എന്നെ കരുണാനിധിയായിട്ടുള്ള അങ്ങ് വന്നിട്ട് ഈ മാമുദ്ധര ഭവാർണവാദ്, ഈ ഭവസാഗരത്തിനെ കരകയറ്റി തരണേ എന്ന് കരഞ്ഞു വിളിക്കണം നമ്മള്. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അപ്പോ ഈ സൂര്യപ്രകാശം എല്ലാത്തിനെയും പ്രകാശമാനമാക്കുന്നത് പോലെ ജ്ഞാനത്താലെ സംശയങ്ങളൊക്കെ ഒഴിയുമ്പോഴ് മുക്തിമാർഗം ലഭിക്കും. അതാ ഇവിടെ പറയണേ. അതിന് ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയും ഒക്കെ പരമ്പൊരുളിലെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. ഉജ്ജ്വലം. ഇത് നമ്മൾ മുമ്പ് കണ്ടതാ അല്ലെ? 3 തരത്തിലാണ് സാക്ഷാത്കരിക്കുന്നത് ഭഗവാനെ. ബ്രഹ്മനായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മജ്യോതിസ്, ആ പ്രകാശം. പിന്നെ ചതുർഭുജധാരി, പിന്നെയോ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ കൃഷ്ണനെ കാണിച്ചിരിക്കുന്നു. 18 ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകമാണിത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേ ച പണ്ഡിതാ സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ പണ്ഡിതന്മാര് ആരാ? പണ്ഡിതന്മാര് കാവ്യവസ്ത്രധാരിയാണോ? അല്ല, ജ്ഞാനം സമ്പാദിച്ച ആളാണ് അല്ലെ? അവര് വേർതിരിവില്ലാതെ ഒരു ആത്മാവിനെയാണ് ദർശിക്കുക. ഇവിടെ പിക്ചർ നോക്കൂ. അവിടെ എല്ലാം ആനയുടെയും അതുപോലെ ബ്രാഹ്മണന്റെയും പശുവിന്റെയും പട്ടിയുടെയും ചണ്ടാളന്റെയും എല്ലാവരുടെയും ഉള്ളില് ആ ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ് ഉള്ളത് എന്ന് ഒരു ജ്ഞാനിക്കറിയാം. അതുകൊണ്ട് വേർതിരിവില്ല, ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാവരെയും സമഭാവനയോടെയാണ് ഒരു പണ്ഡിതൻ നോക്കുന്നത്, വീക്ഷിക്കുന്നത് എന്നാണ്. പതുക്കെ നമ്മളും അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്ക് എത്തണം, ഗുണാതീത അവസ്ഥയിലേക്ക് എത്തണം. 3 ഗുണങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു, സത്വം രജസ് തമസ്. എന്നാൽ ഈ 3 ഗുണങ്ങളെയും അതിവർത്തിക്കണം നമ്മള്. 3 ഗുണങ്ങളെയും അതിവർത്തിച്ചിട്ട് ശുദ്ധ സത്വഗുണത്തിലെത്തണം. അങ്ങനെ എത്തിയാല് പിന്നെ ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ഭഗവത് ധാമത്തിലെത്താം. ഇപ്പൊ ഭഗവാൻ പരമാത്മാവ് ആണ് എന്നുള്ള സമ്പൂർണ്ണ അംശത്തില് സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് എന്നും ഒരു ജ്ഞാനി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആ ജ്ഞാനി എല്ലാവരെയും സമഭാവനയോടെ വീക്ഷിക്കാൻ സാധിക്കുകയാണ്. അപ്പൊ നമ്മള് അങ്ങനെയുള്ളൊരു ആ അവസ്ഥയിലേക്ക് നമ്മളും എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് ഭഗവാൻ ഒരിടത്ത് ഗീതയിൽ പറയുന്നുണ്ട്. എല്ലാ ഭൂതങ്ങളുടെയും അന്തര്യാമിയായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അറ്റൻറ്റീവായിട്ട് നമ്മൾ നാമജപം ചെയ്യുക. അപ്പൊ ഭാവം ആണ് ഭഗവാൻ നോക്കുക, ഭാവഗ്രാഹിയാണ് ജനാർദ്ദനൻ അല്ലേ? അപ്പോ ഈ ഭൗതിക ഇച്ഛകളൊക്കെ ഉണ്ടല്ലോ നമ്മളുടെ, അതൊക്കെ ആധ്യാത്മിക ഇച്ഛയാക്കിയിട്ട് മാറ്റണം അല്ലേ? നമുക്ക് ഭഗവാനെ കിട്ടണം എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഒരു ആഗ്രഹം. മറ്റുള്ള അല്ലാതെ കുറെ സിനിമ കാണണം, കുറെ ധനം ഉണ്ടാവണം, അങ്ങനെയൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത് അല്ലെ? ആ ഭഗവത് മഹിമ അറിയണമെന്നുണ്ടെങ്കിൽ ചേതോ ദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം. ആ മനസ്സിലെ കൽമഷങ്ങളൊക്കെ നീക്കണം നമ്മള്. നമ്മൾ ഈ അധികം ഭൗതികതയില് വിഷയങ്ങളില് വ്യാപരിക്കുമ്പോ എന്താ ഉണ്ടാവണേ? നമ്മുടെ ചിത്ത ശുദ്ധി ഒക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കിട്ടാതെ വരും. ഹരികൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോ ദ്വിജേച്ച പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ
അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായ ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഈ ഭൗതികതയെ അതിജീവിച്ച ആള് ആരെയാ പറയാൻ പറ്റുക? അങ്ങനെയുള്ള ഒരാള് ജ്ഞാനിയായിരിക്കും, അല്ലേ? ഡെഫിനറ്റ്ലി. ആനന്ദത്തില് ഒരു സന്തോഷമുള്ള കാര്യം വരുമ്പോ വല്ലാണ്ട് തുള്ളിച്ചാടില്ല. എന്നാൽ ദുഃഖമുള്ള എന്തെങ്കിലും കാര്യം വരുമ്പോ ആകെ തകർന്നടിഞ്ഞു പോവാ. അങ്ങനെയും ചെയ്യില്ല. രണ്ടും സമഭാവനയോടെ എടുക്കുക. സ്ഥിരബുദ്ധിയോടെ, ഒരു സംഭ്രമം ഉണ്ടാവില്ല. അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രങ്ങളിലൊക്കെ നല്ല അറിവുള്ളവനായിട്ട് ജീവിക്കുന്ന ആള് ഇവിടെ ഈ ലൗകികതയിൽ ജീവിക്കുമ്പോഴും ഭൗതിക അതീതൻ തന്നെയാണ് അങ്ങനെയുള്ള ഒരാള്. അപ്പൊ നമ്മൾ നമ്മുടെ മനോഭാവത്തിനെയാണ് മാറ്റേണ്ടത്, അല്ലെ? നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. നമ്മൾ സാധാരണ ലൗകികരെ പോലെ നമുക്ക് എല്ലാ പ്രവൃത്തിയും ചെയ്യാം. പക്ഷെ മനോമണ്ഡലത്തിലെ ആ അവബോധത്തിലാണ് മാറ്റം വരേണ്ടത്. ആ തലം ഉയർന്ന തലത്തിലേക്ക് പോകണം. അവബോധത്തിന്റെ ആ ലെവല് ഉയരണം. അപ്പോഴാണ് നമ്മൾക്ക് ഈ ഭൗതിക അതീതനാണ് എന്ന് പറയാ. മനസ്സിലെ ചിത്തത്തില് ഭഗവാൻ ഉണ്ടാവുക. ഭഗവാനെ പ്രാപിക്കാൻ എളുപ്പമായിട്ട് നമുക്ക് വരിക. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്നൊക്കെ പറയും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് സമഭാവന ഉണ്ടാവും. ശരീരവും താനും ഒന്നെന്ന് തോന്നില്ല. മിഥ്യാവബോധാണ് അതുണ്ടാവില്ല. ഞാൻ ഈ കാണുന്ന ദേഹമല്ല ഞാൻ, ഭഗവാന്റെ അംശമാണ് ഞാൻ, ആത്മാവ്, അതാണ് ഞാൻ. നേട്ടങ്ങളിലും അതിമറന്ന് ആഹ്ലാദിക്കില്ല, നഷ്ടങ്ങളിലോ ദുഃഖം ഉണ്ടാവില്ല. അങ്ങനെ ക്രമേണ പരിപൂർണ ശാസ്ത്രജ്ഞാനത്തിന്റെ മണ്ഡലത്തിലേക്ക് ഉയരുകയാണ് ചെയ്യണത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോജതി നകാംക്ഷതി എന്ന ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ദുഃഖവുമില്ല, ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. പിന്നെ 22ാമത്തെ ശ്ലോകം. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധാ. ബുദ്ധിമാൻ, ബുധൻ എന്ന് പറഞ്ഞ ബുദ്ധിമാൻ ഭൗതിക ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളില് വ്യാപരിക്കാൻ ഒരു ബുദ്ധിമാൻ ശ്രമിക്കില്ല. അങ്ങനെയുള്ള സുഖോ ദുഃഖോ അതിലൊന്നും രമിക്കില്ല. അങ്ങനെയുള്ള ഒരു ബുദ്ധിമാനായ ഒരാള്. ഇപ്പൊ കുന്തിപുത്ര എന്ന് പറയണേ, ഈ ഭൗതിക സുഖങ്ങള് എന്ന് പറയണതിന് ആദ്യവും അവസാനവും ഒക്കെ ഉണ്ട്, അല്ലെ? സ്ഥിരമല്ല, ശാശ്വതമല്ല. ക്ഷണിക സുഖം എങ്ങാനും കിട്ടിയാലായി. ഈ ദുഃഖാലയം അശാശ്വതമാണ്. ഈ ലോകം എന്ന് പറയണത് ദുഃഖമാണ് കൂടുതലും. ദുഃഖാലയം അശാശ്വതവുമാണ്. എന്താ പറയാ, അതിനൊരു സ്റ്റെബിലിറ്റി ഇല്ല. അങ്ങനെയുള്ള ഈ ഭൗതികതയില് ഏതിനും സുഖമാണെങ്കിലും ദുഃഖം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ദുഃഖമല്ല, അല്ലെ? അതൊക്കെ മറക്കും. അങ്ങനെ എല്ലാ ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവസാനിക്കാൻ പോണ്. കുറച്ചു നേരത്തേക്ക് സന്തോഷം. ഇപ്പൊ ഹോണ്ട സിറ്റി കാറ് വാങ്ങിച്ചു, സന്തോഷമുണ്ട്, അല്ലെ? അത് കഴിഞ്ഞ് കുറച്ച് ഓടിച്ചു, അതിനൊരു ആക്സിഡന്റ് പറ്റി, കാർ കേടുവന്നു, അപ്പൊ സങ്കടായി, അല്ലെ? എപ്പോഴും ആദിയും അന്തവും ഉള്ളതാണ് ഈ ഭൗതിക സുഖങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു ബുദ്ധിമാൻ അവയില് ഒരിക്കലും സന്തോഷം കൊള്ളില്ല എന്ന്. ഭൗതിക സുഖങ്ങളൊക്കെ ക്ഷണികമാണ് എന്ന് നമ്മൾ അറിയണം. ഈ ഭൗതികതയ്ക്കൊന്നും നമ്മളെ സന്തോഷിപ്പിക്കാനോ ശാന്തി തരാനോ സാധിക്കില്ല. ഇപ്പൊ ഇവിടെ പിക്ചർ നോക്കൂ. പിക്ചറിൽ കാണിച്ചിരിക്കുന്ന അഞ്ച് ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ ഈ തീയ് കണ്ടിട്ട് ഈയാമ്പാറ്റകള്, എന്താ പറയാ, മഴപ്പാറ്റകള്, എവിടെ ഓരോ സ്ഥലത്ത് ഓരോന്നാ പറയാ, അല്ലേ? പാറ്റകള് ഇങ്ങനെ തീയ് കാണുമ്പോ തിന്നാനുള്ളതാന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് അതിൽ വീണ് സ്വയം നശിക്കുകയാണ്, അല്ലേ? ചത്തുപോവാ. അതുപോലെ രണ്ടാമത്തെ പിക്ചർ നോക്കൂ, മാനാണ്. മാനുകൾക്ക് ചെവി എന്നുള്ള ഇന്ദ്രിയം വളരെ പവർഫുള്ളാ. ഇവർക്ക് കണ്ണ് പവർഫുൾ ആയതുകൊണ്ട് ഒരു ഇന്ദ്രിയം നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് പാറ്റകൾ നശിക്കുന്നു സ്വയം. അതുപോലെ ഈ മാന്, ഈ വേട്ടക്കാരൊക്കെ വരുമ്പോഴ് അവര് ഗാനം അതല്ലെങ്കിൽ ഫ്ലൂട്ടൊക്കെ വായിക്കും. അതിന്റെ ആ ധ്വനി കേട്ട് കഴിഞ്ഞാല് ഈ മാനുകൾ ഓടിച്ചെല്ലും.
അപ്പൊ അവര് അതിനെ വല വീശി പിടിക്കും, അങ്ങനെ നശിക്കും. ഇവിടെ ആന കാണിച്ചിരുന്നു, കുഴിയിൽ വീണ ആന സ്കിന്നിന്റെ ത്വക്കിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് അപ്പൊ അതിന് പെണ്ണാനയെ തന്നെ ഉപയോഗിക്കും. എന്നിട്ട് പെണ്ണാനയോട് ഉരുമി നടന്നിട്ട് ഈ ആണാന ഈ ഇതിൽ വീഴും, കുഴിയിൽ വന്ന് വീഴും അല്ലെ, അങ്ങനെ നശിക്കും. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു താമരയില് ഈ വണ്ട് വരും അല്ലെ, അതിന്റെ ഗന്ധം ഉണ്ടായിട്ട് അത് നുകരാൻ വേണ്ടിയിട്ട്, മകരന്തം നുകരാൻ വേണ്ടിയിട്ട് വന്നിട്ട് അത് പിന്നെ മതിയാവുന്നില്ല. വൈകിട്ട് അത് താമര അടഞ്ഞു പോവും. അപ്പൊ അത് ആ വണ്ട് അതിന്റെ ഉള്ളില് പെട്ട് നശിച്ചു പോവും. ഇവിടെ 4ാമത് മത്സ്യം കാണിച്ചു. ആ വലിയ മത്സ്യങ്ങളെ, ചെറിയ മത്സ്യോ അതല്ലെങ്കിൽ വല്ല പുഴുവൊക്കെ ഇട്ട് കൊടുക്കുമ്പോ ഓടി വന്ന് ചൂണ്ടയിൽ കൊളുത്തുമ്പോ അത് നശിച്ചു പോവാണ് അല്ലെ. അപ്പൊ ഓരോരോ ഇന്ദ്രിയങ്ങള് പവർഫുൾ ആണ്, നിയന്ത്രിക്കാൻ പറ്റാത്തതിനാല് ഓരോ ജീവികൾക്കും പറ്റുന്ന നാശം അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ 5 ഇന്ദ്രിയങ്ങളും പവർഫുള്ളാ. അപ്പൊ നമ്മൾ എത്ര ശ്രദ്ധാലുക്കളായിട്ട് ജീവിക്കണം അല്ലെ, എന്നാലേ നമുക്ക് ഇവിടുന്ന് രക്ഷ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് നാശം മാത്രമായിരിക്കും ഉണ്ടാവുക. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈയാമ്പാറ്റ തീയോ ബൾബോ ഒക്കെ കാണുമ്പോൾ അല്ലെ, കണ്ണ് എന്നുള്ള ഇന്ദ്രിയം നിയന്ത്രിക്കാൻ സാധിക്കാത്തതിനാല്, മാനോ ചെവി, വണ്ട് മൂക്കിന്റെ ആ ഇന്ദ്രിയത്തിന്റെ വിഷയ ആസക്തിയിൽ പെട്ടു. മത്സ്യം നാക്കിന്റെ ആസക്തി, കൊമ്പനാനോ സ്പർശന സുഖത്തിന്റെ ഇതിൽപ്പെട്ടിട്ട് അങ്ങനെ നാശത്തിലേക്ക് പോണു. ഇപ്പൊ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങള് പവർഫുള്ളാ. അപ്പൊ വിഷയസുഖങ്ങൾ നേടാനായിട്ട് നമ്മൾ കഷ്ടപ്പെടാണെങ്കിലോ അപ്പൊ നമുക്ക് ഒരു മോചനം ഉണ്ടാവില്ല അല്ലെ. ജനിക്കുക മരിക്കുക ഇത് തന്നെ. തപോനിഷ്ഠനായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം അല്ലെ. സത്വശുദ്ധി അപ്പോഴാണ് ഉണ്ടാവുക. അങ്ങനെ അപരിമിതമായിട്ടുള്ള അതീന്ദ്രിയ ആനന്ദാണ് അപ്പൊ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. 25 ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും, സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എന്താണ് ഈ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാല്? ഈ ഭൗതികതയിൽ നിന്ന് അതീന്ദ്രിയതയിലേക്കുള്ള മാറ്റമാണ് ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ. ലൗകികതയിൽ നിന്നുള്ള ഒരാള് അലൗകികനായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ഹരേ കൃഷ്ണ. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ആണ് ഈ ദ്വന്ദ്ങ്ങൾ ഉണ്ടാവണേ. ഓരോന്ന് ചെയ്യുമ്പോഴും അത് ഞാൻ പാസ്സാവോ, അതോ ഞാൻ തോൽക്കുവോ, അതല്ല ഇത് ചെയ്താൽ എനിക്ക് സുഖം ഉണ്ടാവോ അല്ല ദുഃഖം ഉണ്ടാവോ, അങ്ങനെ ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക, അങ്ങനെയുള്ളവര് എപ്പോഴും ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവണം. ദ്വന്ദ്ങ്ങൾ ആർക്കാ ഉണ്ടാവുക? ദ്വന്ദ്ങ്ങളിൽ വിഷമിക്കുക ആരാ? അത് ലൗകികരാ. പക്ഷെ ഇതിനൊക്കെ ദ്വന്ദ്ങ്ങളെ അതിജീവിച്ചവര്, അതിനെ പിന്നിലാക്കിയിട്ട് അതിനേക്കാളും മുകളിലുള്ള ആ തലത്തിലേക്ക് എത്തിയവരോ, സമചിത്തത നേടിയവരോ, അവർക്ക് ആത്മാരാമനാണ് അവര്. മറ്റവര് ഇന്ദ്രിയാരാമന്മാരാ, ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുന്നവരാ. അവരെ ഇന്ദ്രിയാരാമൻ എന്നാ പറയാ ലൗകികരെ. ഇത് ആത്മാരാമന്മാര്, അവര് ആത്മാവില് രമിക്കും. എന്ന് വെച്ചാ എന്റെ ഉള്ളിലുള്ള ആ ഭഗവാൻ എനിക്ക് സംരക്ഷണവും നൽകും എന്നുള്ള ഉറപ്പ് അവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് അവരുടെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുകയാണ് ചെയ്യുക. അവരോ ഇപ്പോ ഇസ്കോണിലെ ഭക്തരൊക്കെ അങ്ങനെയാണ് അല്ലെ. അവര് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാല് അവരെന്താ ചെയ്യാ? എല്ലാവരും ഇത് അറിയണം അല്ലെ. സകല ജീവജാലങ്ങളുടെയും ക്ഷേമം ഉണ്ടാവണം. ആ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളില് തിരക്കിട്ട് പ്രവർത്തിക്കാനാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും അവര്. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്നും മോചനം നേടും. എന്നിട്ടോ അവര് ബ്രഹ്മനിർവാണം പോകും എന്നാണ്. അപ്പൊ ബ്രഹ്മനിർവാണം പോകാൻ എന്തൊക്കെ ചെയ്യണം? ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവണം,
മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കണം. സകല ജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് സർവ പാപങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവുക. എന്നിട്ട് ബ്രഹ്മനിർവാണം പോകാം. അതായത് അതീന്ദ്രിയതയിലേക്ക് ആ ഭഗവാന്റേതായ ആ ഭഗവാന്റെ പാദ ധൂളി എടുക്കാനുള്ള ആ യോഗ്യത, ക്വാളിഫിക്കേഷൻ അവർക്ക് കിട്ടുകയാണ് ചെയ്യണത്. ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് എത്തുകയാണ് അവർ ചെയ്യണത്. അതാണ് ബ്രഹ്മനിർവാണം എന്നുള്ള അവസ്ഥ. ഇപ്പൊ കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്നറിയുന്ന വ്യക്തി ആ ബോധത്തോടെയാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് ലോകക്ഷേമകരങ്ങളായ പ്രവൃത്തികളായി മാറുകയാണ് ചെയ്യുക. ഇപ്പോ നമ്മള് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നു 4 യമനിയമങ്ങൾ പാലിക്കണം, അവയെ ശരിയായിട്ട് നമ്മൾ അനുസരിക്കുക. അതൊരു ലൈഫ് മാനുവൽ ആണ്. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഇപ്പൊ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു. കൂടാതെ ഇപ്പൊ നമ്മൾക്ക് മരണമുണ്ട് അല്ലെ, എല്ലാവർക്കും ജനിച്ചവർക്കൊക്കെ മരണമുണ്ട്. അതെങ്ങനെയാണ് ആ മരണം ഉണ്ടല്ലോ അതൊരു ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇപ്പൊ ഈ ഭഗവത്ഗീത ഈസ് നോട്ട് ഫോർ ലിവിങ് അല്ലെ, അത് നോട്ട് ഫോർ ലീവിങ്. അത് ലിവിങ് മാത്രമല്ല പഠിപ്പിക്കണത് ഭഗവത്ഗീത, ഡൈയിങ്ങും എങ്ങനെയാണ് വേണ്ടത് എന്ന് ഭഗവത്ഗീത പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോ നമ്മുടെ ആ മരണം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയി മാറണം, ഒരു മഹോത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതെങ്ങനെ സാധിക്കുള്ളൂ? ബ്രഹ്മനിർവാണം. ഈ ലൗകികതയിൽ നിന്നൊക്കെ നമ്മൾ ഉയരണം അല്ലെ, നമ്മൾ അലൗകികരാവണം, ആത്മീയതയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെ മരിക്കുന്ന ഒരാൾക്ക് ആ മരണം ഒരു ആഘോഷം തന്നെയാണ്. മരണത്തിൽ ഭയം ഉണ്ടാവില്ല. പിന്നെ ഒരു ഭക്തനല്ലെങ്കിലും മരണത്തോട് ഭയം ഉണ്ടാവില്ല. ഭഗവാനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചക്കാണ് അല്ലെ നമ്മൾ പോകുന്നത് മരണത്തിലൂടെ. അങ്ങനെ ഭഗവാനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മള് ഈ ജീവിത കാലം മുഴുവനും ഭഗവത് സേവനത്തില് വ്യാപൃതരായവർക്കേ സാധിക്കുള്ളൂ. അതല്ലാതെ പാപപ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ട് നടന്നവർക്ക് ഭഗവാനെ കിട്ടില്ല അല്ലെ. അപ്പൊ അവരുടെ മരണം ദുഷ്കരമായിരിക്കും. ഹരേ കൃഷ്ണ. 26ാമത്തെ ശ്ലോകം. കാമക്രോധ വിമുക്താനാം യദീനാം യദചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ആർക്കാണ് ഡെഫിനറ്റ്ലി ഷുവറായിട്ട് പരമപദപ്രാപ്തി കിട്ടാൻ പോകുന്നത്? കാമക്രോധങ്ങളൊക്കെ ഒഴിയണം, അച്ചടക്കത്തോടെ അല്ലെ, നിഷ്ഠയോടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തണം, തപശ്ചര്യയോടെ ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കാം. എന്താ നമ്മുടെ പരിപൂർണത? നമുക്ക് ഭഗവാനെ കിട്ടണം അല്ലെ, ആ ഭഗവാനിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. അതാണ് നമ്മൾ ശ്രമിക്കണത്. അതിനുവേണ്ടി അനവരതം യത്നിക്കണം. ഈ ഭക്തി എന്ന് പറയുന്നത് ഒരു ദിവസം ചെയ്തു, ഒരു ദിവസം നാമം ജപിച്ചു, പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെയല്ല. നൈരന്തര്യം വേണം, നിരന്തരം ചെയ്യണം, സാധനകള് അനുഷ്ഠിക്കണം കഠിനമായിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം എന്നൊന്നുണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് അജിരേണ പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി കിട്ടുകയും ചെയ്യും എന്നാണ്. അപ്പൊ ആദ്യം തന്നെ ഇന്ദ്രിയ നിയന്ത്രണം വേണം അല്ലെ. കാമം ക്രോധമായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞു തന്നു. ഇപ്പൊ കാമക്രോധാദികളെയൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെ ശുദ്ധമാവണം അല്ലെ. അങ്ങനെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് യത്നിക്കും വേണം. എന്ന് വെച്ചാൽ നാമജപം ചെയ്യണം, റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം, ABCD ഫോർമുല ഫോളോ ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം 2 ദിവസമല്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം ഭഗവാൻ തന്നെ വെളിവാക്കി തരും. ആ കൽമഷങ്ങൾ ഒഴിഞ്ഞ മനസ്സിലുണ്ടല്ലോ ആ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും ഇങ്ങനെ വെളിപ്പെട്ടു വരും. അങ്ങനെ ഉള്ള ഒരാൾക്കാണ് പരമപദപ്രാപ്തി ഡെഫിനറ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പൊ ഓരോ ജീവികൾ എങ്ങനെയാ
മത്സ്യം കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടക്കണില്ല നമ്മളുടെ പോലെ അല്ലേ. നോട്ടം കൊണ്ട് അങ്ങനെ അവയെ സംരക്ഷിച്ചു പോരും. ആമയാണെങ്കിലോ കരയിൽ മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടയിൽ മനസ്സ് മാത്രം വെക്കും, ധ്യാനിക്കും. എന്റെ മുട്ടയ്ക്ക് ഒന്നും വരരുത്, മുട്ട കുഞ്ഞുങ്ങളായി മാറണേ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ മുട്ടയിൽ അങ്ങനെ ചെയ്തിട്ട് ആമ കുഞ്ഞുങ്ങള് വരും. അതുപോലെ അതൊരു ഉപമ പറഞ്ഞു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഇപ്പൊ ഇനി നമ്മള് 9ാമത്തെ ചാപ്റ്റർ എത്തുമ്പോ നമ്മൾ ഗോലോക ചാർട്ടൊക്കെ കാണിക്കും. ഇപ്പൊ ഗോലോക വൃന്ദാവനം ഇവിടെ നിന്ന് എത്ര അകലെയാണ് വൈകുണ്ഠ ലോകങ്ങളൊക്കെ എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത് വളരെ താഴ്ന്ന ഒരു ഗ്രഹമാണ്. അവിടുന്ന് ഒരുപാട് അകലെയാണ് ഭഗവത് ധാമം എന്ന് പറയുന്ന കൃഷ്ണലോകം. അപ്പൊ അത് വിദൂരസ്ഥമാണ്. എന്നാലും ഒരു ഭക്തൻ നിരന്തരമായിട്ട് ധ്യാനം ചെയ്തിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനവും ചെയ്തുകൊണ്ട് ആ ധാമത്തിലേക്ക് സ്വയം ആ ഭക്തന് ഉയരാൻ സാധിക്കും എന്നാണ്. അതിനാണ് കൃഷ്ണാവബോധം നമ്മളെ സഹായിക്കുക. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. എന്താണ് ഭൗതിക ക്ലേശങ്ങള്? നമ്മൾ പറഞ്ഞു, താപത്രയം പറഞ്ഞു. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, 3 തരം. അങ്ങനെയുള്ള ക്ലേശങ്ങളൊന്നും ആ ഭക്തനെ പിന്നെ ബാധിക്കില്ല. സ്വയം പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അങ്ങനെയുള്ള ആ ഉത്തമ ഭക്തന് ഒന്നുകൊണ്ടും ഒരു ക്ലേശവും ഉണ്ടാവില്ല. ഒരു ക്ലേശങ്ങളും ആ ആളെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ആ ആൾ ലൗകിക ആ സ്റ്റാറ്റസിൽ നിന്നൊക്കെ, ആ ലെവലിൽ നിന്നൊക്കെ ഉയർന്നു. അദ്ദേഹം ആത്മീയ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു എന്നാണ്. അയാൾക്ക് പിന്നെ ഒരു തരത്തിലുള്ള ക്ലേശങ്ങള്, യാതനകള് ഒന്നും അനുഭവപ്പെടില്ല. 29ാമത്തെ അതിവിശിഷ്ടമായിട്ടുള്ള ഉജ്ജ്വലമായ ശ്ലോകം 29. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇത് യൂണിവേഴ്സിന്റെ പീസ് ഫോർമുലയാണ് ഈ ശ്ലോകം എന്ന് പറയണത്. എന്താ പറയണ ഇവിടെ? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ശാന്തി മന്ത്രമായിട്ടുള്ളതാണ് ഈ ശ്ലോകം. എന്തൊക്കെയാണ് ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയേണ്ടത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. ഭോക്താവ് എന്ന് പറഞ്ഞാൽ എൻജോയർ, അത് ഭഗവാനാണ്. ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. ഇങ്ങനെ മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്നാണ്. പീസ് ഫോർമുലയായിട്ടുള്ള ഇതിലും വലിയ ഒരു പ്രൂഫിന് എന്താ വേണ്ടത് അല്ലേ? ഇപ്പൊ ഡിവോഷൻ, ഭക്തിയുത സേവനം ചെയ്യുക, അത് നമ്മുടെ ഡ്യൂട്ടി ആണ്. അപ്പൊ നമ്മൾ നന്നാവണം എന്ന് ആർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവുക? നമ്മുടെ അച്ഛനമ്മമാർക്കും ഉണ്ടാവും, ഭഗവാനും ഉണ്ടാവും. അത്രേ ഉള്ളൂ. നമ്മൾ നന്നാവണം, നേരെയാവണം എന്ന ആഗ്രഹം അല്ലേ? ഇപ്പോ നമ്മൾ എപ്പോഴും ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ നമ്മൾ പറയും ഞാൻ അത് ചെയ്തു എന്നൊക്കെ. അങ്ങനെയല്ല. ഭഗവാനും ഞാനും കൂടെ, അതല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു, ഭഗവാന്റെ കൃപ ഉണ്ടായി, അതുകൊണ്ട് അത് ചെയ്തു തീർക്കാൻ സാധിച്ചു. ഏത് കർമ്മമായാലും അല്ലെ, അങ്ങനെയുള്ള ആ സത്യത്തിന്റെ, ആ പരമസത്യത്തിനെ അറിഞ്ഞവനാണ് ശാന്തി ഉണ്ടാവുള്ളൂ. മായയിൽ ബന്ധിതരായിട്ടുള്ള ജീവാത്മാക്കള് ഒക്കെയും ശാന്തി ലഭിക്കണം എന്ന ആഗ്രഹമുണ്ട്. അതിനെന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. മാനുഷിക പ്രവർത്തനങ്ങളുടെ ഒക്കെയും ലക്ഷ്യം കൃഷ്ണ ഭഗവാനായിരിക്കണം. അദ്ദേഹത്തിന്റെ സേവനത്തിനായിട്ട് തങ്ങളുടെ സർവസ്വവും സമർപ്പിക്കണം. എല്ലാറ്റിലും ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണനാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം എന്ന് ശ്വേതാശ്വേതര ഉപനിഷത്തില് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോ ഭഗവാൻ കൃഷ്ണന്റെ ആ പരമോന്നതമായിട്ടുള്ള ആ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് നമ്മള് മനസ്സിലാക്കണം.
ഹരേ കൃഷ്ണ. അതാണ് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി എന്നുള്ള ആ ശ്ലോകം, ഉത്തമമായിട്ടുള്ള ശ്ലോകം എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞാല് ഭഗവാനാണ് പരമാധികാരി. എല്ലാത്തിന്റെയും പരമാധികാരം ആർക്കാ? ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാനാണ് പരമമായ ഭോക്താവ്, എൻജോയർ. ആസ്വദിക്കുന്ന ആളാരാ? എല്ലാം നമ്മൾ കൊടുക്കുന്ന നമ്മൾ ഭോഗ് സമർപ്പിക്കുന്നുണ്ട്. എന്ത് നമ്മൾ സമർപ്പിക്കുമ്പോഴും അതൊക്കെ സ്വീകരിച്ച് ആസ്വദിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഭഗവാന് മാത്രമേ ആഗ്രഹമുള്ളൂ നമ്മൾ നേരെയാവണം എന്ന്. നമ്മള് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തണം എന്ന് ഭഗവാനാണ് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹമുള്ളത്, അല്ലേ? എന്റെ മക്കൾ എപ്പോഴാ എന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് എന്ന് ഭഗവാൻ നമ്മളെക്കാട്ടി കൂടുതൽ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഉത്തമ സുഹൃത്തായിട്ട് ഭഗവാനെ എപ്പോഴും വെക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വെക്കാൻ നമുക്ക് സാധിക്കണം. അതിന് വെറുതെ അങ്ങ് പറ്റില്ല, അല്ലേ? ഭക്തിയുത സേവനം, ഭഗവാനായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ഒരാളുടെ സുഹൃത്ത് തന്നെ ആയിരിക്കും. ഭക്തവത്സലനാണ്, അല്ലേ? കാരുണ്യവാരിധിയാണ് ഭഗവാൻ. അപ്പോ കരുണയാണ് എല്ലാവരോടും. എല്ലാ പതിതാത്മാക്കള്, നമ്മളൊക്കെ ബദ്ധാത്മാക്കളായിട്ട് ഈ ഭൂമിയിൽ കിടന്നുഴലാണ്. അവരോടൊക്കെ അപാര കരുണയാണ് ഭഗവാനുള്ളത്. ഇവിടെ എന്താണ് ഈ കാട്ടിലൊക്കെ ഇങ്ങനെ കാലി മേയ്ക്കാൻ പോകുമ്പോൾ അവിടെ ഇങ്ങനെ എല്ലാ ഗോപകുട്ടികളുടെയും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്, അല്ലെ? ബ്രഹ്മമോഹന ലീലയിൽ പറയണ പോലെ ആ കഥയാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് ദാമോദര മാസാണ്, അല്ലെ? ദാമോദര മാസത്തിൽ ദാമോദര ലീല മാത്രമല്ല, വേറെയും കുറെ ലീലകൾ നടന്ന മാസാണ് കാർത്തിക മാസം. ഇതിവിടെ കാണിച്ചിരിക്കുന്നത് ഗോവർദ്ധന ലീലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഗോവർദ്ധന ലീലയും നടക്കുന്നത് ഈ മാസത്തിൽ തന്നെയാണ്. അതാ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഗോവർദ്ധന ലീലയുടെ കഥ ഇവിടെ പറയേണ്ടതുണ്ട്, അത് പറയാം. ഹരേ കൃഷ്ണ. 4 മിനിറ്റേ ഉള്ളൂ, അല്ലെ? ഒരിക്കല് ഗോപന്മാരൊക്കെ ഇങ്ങനെ യജ്ഞസംഭാരങ്ങളൊക്കെ സംഭരിക്കുന്നതിൽ വ്യാപൃതരാവണത് കൃഷ്ണൻ കാണുകയാണ്. അപ്പൊ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിക്കാണ് പിതാവിനോട്, പിതാവേ ഇത് എന്തിനുള്ള ശ്രമമാണ് എന്ന് ചോദിക്കാണ്. പറഞ്ഞു, ഇന്ദ്രനല്ലേ വർഷം തന്നിട്ട് ലോകത്തിനെ ഹൃഷ്ടപുഷ്ടമാക്കുന്നത്, അതായത് മഴയൊക്കെ തരണത് ഇന്ദ്രനല്ലേ. അതുകൊണ്ട് ഇന്ദ്രനെ ഉദ്ദേശിച്ചിട്ട് യജ്ഞം ചെയ്യുക, അത് എല്ലാവരുടെയും കടമയാണ്. പ്രത്യേകിച്ച് നമ്മള് ഗോപന്മാര് എന്ന് പറഞ്ഞാല് പശുക്കള് വളർത്തിയിട്ടാ ജീവിക്കണേ. അപ്പൊ പശുക്കളുടെ ജീവൻ പച്ചപ്പുല്ലും വെള്ളവും തന്നെയാ. അപ്പോ കൃഷ്ണൻ പറഞ്ഞു, ഇന്ദ്രൻ മഴ പെയ്യിക്കണു എന്നുള്ളത് തികച്ചും തെറ്റാണ്. അപ്പോ നമ്മുടെ പ്രാചീന കർമ്മഫലമായിട്ടാണ് നമുക്ക് നന്മ തിന്മകളൊക്കെ വരുന്നത്. നമ്മള് ഗോപന്മാരാണ്, പശുക്കൾക്ക് പച്ചപ്പുല്ലും വെള്ളവും ജീവനാണ്, അതൊക്കെ ശരി തന്നെ. അപ്പോ നമുക്ക് അതൊക്കെ യഥേഷ്ടം തരുന്നത് ഇവിടെ ഈ ഗോവർദ്ധന പർവ്വതം കാണുന്നുണ്ട്. ഈ ഗോവർദ്ധന പർവ്വതാണ് നമുക്ക് ഇതൊക്കെയും തരുന്നത്. അപ്പോ ഗോവർദ്ധന പർവ്വതത്തിനെ അല്ലേ അച്ഛാ പൂജിക്കേണ്ടത് എന്ന് പറയാണ്. അപ്പോ മകൻ പറഞ്ഞാ പിന്നെ നന്ദഗോപർക്ക് അതിന് അപ്പീലില്ല. ശരി, എന്നാ പിന്നെ അങ്ങനെ ഗോവർദ്ധനത്തിനെ വഴി പോലെ യജിച്ചു. അങ്ങനെ ഭഗവാനും മറ്റെല്ലാവരും പ്രദക്ഷിണം വെച്ചു. എല്ലാവർക്കും സന്തോഷായി. അങ്ങനെ ഇന്ദ്രൻ ഇതറിഞ്ഞു, എന്റെ യജ്ഞം മുടക്കി എന്നുള്ള മതാന്ധനായി. അങ്ങനെ കോപിച്ചു. അപ്പൊ പറഞ്ഞു, സംവർദ്ധക എന്ന് പറഞ്ഞ ഒരു മേഘത്തിനോട് പറഞ്ഞു, പോയിട്ട് ആ വൃന്ദാവനം മുഴുവനും മഴ പെയ്ത് വെള്ളത്തിൽ മുക്കി താഴ്ത്തണം, എല്ലാം നശിപ്പിക്കണം എന്ന് പറഞ്ഞു. മേഘങ്ങള് ഗർജനത്തോട് കൂടിയിട്ട്, മിന്നലോട് കൂടിയിട്ട് കാർമേഘങ്ങള് ഗോകുലത്തിന്റെ ഉപരിഭാഗത്ത് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ഘോര വർഷം അങ്ങനെ തുടങ്ങി. പശുക്കളും ഗോപന്മാരും ഒക്കെ ഏറ്റവും പീഡിതരായിട്ട്, കൃഷ്ണ എന്താ ചെയ്യണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആരും ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. ഗോവർദ്ധന രാജൻ ഉണ്ടല്ലോ, നമ്മളെ രക്ഷിക്കും, എന്താ സംശയിക്കണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിക്കൈ കൊണ്ട് അല്ലെ ആ കൂറ്റൻ ഗോവർദ്ധനത്തെ ലീലയാ പൊക്കി പിടിച്ചു ഇടത്തെ ചെറുവിരൽ കൊണ്ട്. അതിന്റെ താഴെ മൃദുവായിട്ടുള്ള മണൽപ്പരപ്പില് പശുക്കളെയും ഗോപന്മാരെയും എല്ലാം പ്രവേശിപ്പിച്ചു.
അങ്ങനെ 7 ദിവസം അങ്ങനെ വിശപ്പോ ദാഹമോ ഒന്നും അവരെ ബാധിച്ചില്ല. അങ്ങനെ ഒരേ നിൽപ്പായിരുന്നു. എല്ലാവരെയും സല്ലാപങ്ങൾ കൊണ്ട് ആനന്ദിപ്പിച്ചിട്ട് കൃഷ്ണനും. അങ്ങനെ ആ ഭഗവാന്റെ യോഗ ഐശ്വര്യം കണ്ട് ആശ്ചര്യചകിതനായിട്ടുള്ള ഇന്ദ്രന്റെ അഹങ്കാരമൊക്കെ ശമിച്ചു വന്നു. കാൽക്കല് വീണു. മഴയും കൊടുങ്കാറ്റും ഒക്കെ ശമിച്ചു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പുറത്ത് വന്നു. അപ്പോഴാ ഗോവർദ്ധനത്തെ സ്വസ്ഥാനത്ത് തന്നെ വെച്ചു. ഗോപന്മാരും ഗോപികമാരും ഒക്കെ ആനന്ദപരവശരായിട്ട് ഗാഠഗാഠം ആലിംഗനം ചെയ്തു കൃഷ്ണനെ. അങ്ങനെ ഉള്ള ആ ദിവ്യലീല അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി ആ. താപത്രയങ്ങൾ പറഞ്ഞുല്ലോ. ആധ്യാത്മിക, ആദി ഭൗതികം, ആദി ദൈവികം. അതിൽ അതെ. ആദി ദൈവികം ഒന്നും കൂടി പറഞ്ഞു തരുമോ? ആദിദൈവികം എന്ന് പറഞ്ഞാ വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, അങ്ങനെയൊക്കെ ഉണ്ടാവും. പ്രകൃതി ദുരന്തങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ? പ്രകൃതിക്ഷോഭം. അതന്നെ അതെ. ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചോളൂ. മാതാജി, എനിക്ക് വൈഫൈ പോയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ കേറിയത്. വൈഫൈ കിട്ടിയതിന് ശേഷം. അപ്പൊ എനിക്ക് അറ്റൻഡൻസ് ഉണ്ടാവില്ലേ? ജൂലി മാതാജി. ഞാൻ കാണാത്തതൊക്കെ യൂട്യൂബില് കാണുന്നുണ്ട്. വൈഫൈ. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഏതാ അറിയില്ല, ആ ഭാഗം കേട്ടില്ല. ഭക്തിയുത എഴുതിയൊരു വായിക്കൂ. കർമ്മപരിത്യാഗവും ഭക്തിയുക്തമായ കർമ്മവും നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുത സേവനമാണ്, സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. മുക്തിക്ക് നല്ലത് ഭക്തിയുത സേവന കർമ്മമാണ്. അടുത്തത് സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെയാ? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളായിരിക്കണം സന്യാസി. അതെ. അടുത്തത് കർമ്മഫലങ്ങൾ എന്താ എഴുതേണ്ടത്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളായിരിക്കണം നിത്യസന്യാസി. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആൾ. കൃഷ്ണ ശ്ലോകം പറഞ്ഞു കൊടുക്കും മാതാജി. അപ്പൊ ആ ശ്ലോക നമ്പർ പറഞ്ഞാല് ആ മാതാജി നോക്കി എടുത്തോളൂ. ശരി ശരി, ഞാൻ വീണ്ടും നോക്കാം. അടുത്തത് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5 എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമര ഇതളിൽ വെള്ളം. അതെ, താമര ഇലയിൽ വെള്ളം ബാധിക്കാത്തതുപോലെ. വെള്ളം ബാധിക്കാത്തത്. ദുഷ്കർമ്മ ഫലങ്ങള് ബാധിക്കില്ല. അടുത്തത് പോലെ. ഒരു മിനിറ്റ്. ശ്ലോകം 12 ശാരീരിക ബോധത്തിൽ ഉള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? എന്താ? കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ശാരീരിക ബോധത്തിലുള്ളവൻ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അതെ. അടുത്തത് ഹലോ, ആൻസർ എഴുതിയില്ല. അടുത്തത് വായിച്ചോളൂ. അതൊക്കെ ലെസൺ പോകുമ്പോ തന്നെ എഴുതിക്കൊള്ളണം. അത് എഴുതാൻ വേണ്ടിയിട്ട് പിന്നെ സമയം തരാൻ പറ്റില്ല. അടുത്ത ചോദ്യം, 5-ാമത്തെ ചോദ്യം വായിക്കൂ. ശ്ലോകം 17 എങ്ങനെയുള്ളവരാണ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നത് പറയുന്നത്? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളായ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുന്നവർക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നു.
അത് 17ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇനി Okay. 6ാമത്തെ ചോദ്യം ശ്ലോകം 5:18 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? എന്താണ്? എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ശ്ലോകം 5:18 എന്താ പറയണേ? അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്യതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അതെ. മാതാജി മാതാജി ആ മാതാജി യഥാർത്ഥ ജ്ഞാനമുള്ളവരായ നിത്യ വിനയാന്വിതനായ പണ്ഡിതൻ ഉച്ചനീചങ്ങളില്ലാതെ എല്ലാവരിലും സമഭാവനയോടെ ദർശിക്കുന്നു എന്നത് ശരിയാണ്. അതും ശരി തന്നെയാണ്. മറ്റേത് വിവിധ ജീവികളെ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എല്ലാ ചരാചരങ്ങളെയും ഒരുപോലെ കാണുന്നത് അങ്ങനെ എഴുതി മതി. അത് മതി. സമഭാവനയോടെ ദർശിക്കുന്ന ചരാചരങ്ങളെയും. 7ാമത്തെ ചോദ്യം വായിക്കൂ. സമഭാവനയോടെ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എന്താ? മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. എഴുതിണ്ട? അങ്ങനെയാണ് എഴുതിയത്. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല. ആനന്ദത്തിൽ ആഹ്ലാദിക്കില്ല. അതന്നെ. ആനന്ദമല്ലാത്ത ദുഃഖിക്കുകയില്ല. അതെ. നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയോ നഷ്ടത്തിൽ ദുഃഖിക്കുകയോ ഇല്ല. ഇവരുടെ ദേഹം ആത്മാവാണെന്ന് കരുതി അയാൾ വ്യാമോഹിക്കുന്നുമില്ല. ശരീരത്തെ ശാശ്വതമെന്ന് കരുതി ആത്മാവിന്റെ നിലനിൽപ്പിനെ നിഷേധിക്കുകയുമില്ല. അങ്ങനെയാണ് എഴുതിയത്. ശരിയാണോ എന്നറിയില്ല. മതിമറന്ന് ആഹ്ലാദിക്കുകയോ നഷ്ടത്തിൽ ദുഃഖിക്കുകയോ ഇല്ല. അതെ. സ്ഥിരബുദ്ധിയായിരിക്കും. ദൈവജ്ഞാനിയായിരിക്കും. ദൈവജ്ഞാനിയായിരിക്കും. ഇനിയുമുണ്ടോ? 8ാമത്തെ ചോദ്യം വായിക്കൂ. ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉദാഹരണം. ഉദാഹരണം പറഞ്ഞോളൂ. ഇന്ദ്രിയാസക്തിയിൽ പെട്ടിട്ട് ഓരോ നാശത്തിലേക്ക് വരികയാണ്. ഒരു ശരീരത്തിൽ മറ്റൊരു തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായി ഉണ്ടാവുന്ന ബന്ധം മൂലമുണ്ടാവുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അതല്ല, അതിനെല്ലാം ഒരു അവസാനത്തിൽ ദുഃഖം അനുഭവിക്കുന്നു എന്നാണ് എഴുതിയത്. ദുഃഖമുണ്ടാകുന്നത് എങ്ങനെയെന്നല്ലേ ചോദ്യം. അത് ഇന്ദ്രിയ ആസക്തി നാശത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. അതാണ് ദുഃഖം. അതിന്റെ ഉദാഹരണമായിട്ടാണ് അതൊക്കെ പറഞ്ഞത്. പാറ്റ, ആന, മാന്, പിന്നെ വണ്ട്, മീന്. 5 എഴുതാൻ പറ്റും. ഉദാഹരണം: വണ്ട്, ആന. പിന്നെ അടുത്ത ചോദ്യം, ബ്രഹ്മനിർവാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് ബ്രഹ്മനിർവാണം? ഒരു വ്യക്തി ഭൗതിക തലത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്ക് ഉയരുന്നത്, ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ലൗകികതയിൽ നിന്നുള്ള ഒരാൾ സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അതെ. ഒരു വ്യക്തി ഭൗതിക തലത്തിൽ നിന്ന് അലൗകികതയിലേക്ക് മാറുന്നതാണ് ബ്രഹ്മനിർവാണം. ആധ്യാത്മിക തലത്തിലേക്ക് പിന്നെ അടുത്തത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം 5:29. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം. അടുത്തത് 10 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാന്, വണ്ട്, ആന, ഒരു സംഭവം കൂടി ഉണ്ട്. ആസ്വാദനത്തിന്റെ
മത്സ്യം, മത്സ്യം. ഈയല്. ആന, വണ്ട്, മാന്, ഈയൽ, മത്സ്യം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ചോദിക്കൂ. ഋഷികേശൻ എന്നുള്ളതിന് അർത്ഥം അതായത് ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവൻ എന്നാണോ, ഇന്ദ്രിയങ്ങളെ അറിയുന്നവൻ എന്നാണോ? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഓക്കെ, ശരി ശരി, വളരെ സന്തോഷം. ആൻസർ എഴുതിയിട്ടില്ലേ? ശ്ലോകം 17 എങ്ങനെയുള്ളവർക്ക് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും? അത് ശ്ലോകം 17 ഭാവാർത്ഥം എടുത്ത് നോക്കിയാൽ അറിയാം. അതെ, ശരി. ഭാവാർത്ഥത്തിലുണ്ട് അല്ലേ? പിന്നെ ശ്ലോകം 12 കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധം, അതും ഉണ്ട് ശ്ലോകത്തിലുണ്ടാവുമോ? അതെ. പിന്നെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ഇതല്ലേ ക്വസ്റ്റ്യൻ ആൻസർ തന്നെയാണ്, എഴുതിയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാൻ? ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി.